ഹായ്, വെൽക്കം മൈ യൂട്യൂബ് ചാനൽ. ഞാൻ ഇന്ന് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലൊരു ചേച്ചിക്ക് 3 പൊതിച്ചോറ് വേണമെന്ന് അവർ പറഞ്ഞു. അവരുടെ കിച്ചണിൽ കുറച്ച് വർക്ക് നടക്കുന്ന കാരണം അവർക്കതിൻ്റെ അകത്ത് കുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് പൊതിച്ചോറ് എന്നുള്ള എല്ലാ കറികളൊക്കെ റെഡിയാക്കുവാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇലയിലേക്ക് ആക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, ബൈ. അങ്ങനെ നമ്മുടെ സാമ്പാറിനുള്ള ഐറ്റം എല്ലാം ഞാൻ കുക്കറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ അകത്ത് കുറച്ച് ചെറിയ പരിപ്പ്, പിന്നെ നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ. ഓക്കെ, ഇത്ര സംഭവം നമ്മൾ കുക്കറിലാക്കി നമ്മളൊരു വിസിലായി കഴിഞ്ഞ ശേഷം ശേഷമാണ് നമ്മൾ അതിലേക്ക് മുരിങ്ങക്കോൽ ആഡ് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ ഒപ്പം ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെന്ത് കണ്ടമാനം ഇതായിപ്പോവും. ഒരു വിസിൽ മാത്രമേ ഞാൻ കേട്ടോ ഈ കഷ്ണം കുക്കറിൽ വയ്ക്കുള്ളൂ. ഒരുമിച്ച് വയ്ക്കുവാണ് കേട്ടോ കുക്കറിൽ നമ്മുടെ പരിപ്പും കഷ്ണങ്ങളെല്ലാവരും. എനിക്ക് ശരിക്കും ഇതൊരു പെട്ടെന്ന് എളുപ്പത്തിൽ ഞാനൊരു കുഞ്ഞ് സാമ്പാർ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാം. കോവയ്ക്കയുടെ ഐറ്റമൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടോ. വത്തൽമുളക്, കരിവേപ്പില, പച്ചമുളക്, ഉള്ളി, കോവയ്ക്ക. അങ്ങനെ നമ്മുടെ കുക്കറിൽ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ വിസിലൊന്ന് പോയ ശേഷം നമുക്കതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസും പൊടിയെല്ലാം ചേർക്കണം. സാമ്പാറിൽ ഞാൻ മെയിനായിട്ട് ചേർക്കുന്നത് നമ്മുടെ ബ്രാഹ്മിൻസാണ് കേട്ടോ. ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടിക്ക് കായത്തിൻ്റെയൊക്കെ സ്വാദ് കൂടുതലുണ്ട്, നല്ല ടേസ്റ്റുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഇനി അതിൽ കുറച്ച് പുളി ചേർക്കണം. തക്കാളിക്ക് നമുക്ക് ഈ പറഞ്ഞ ആപ്പിൾ തക്കാളിക്ക് അധികം പുളി ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഒരു ശക്കലം പുളി ചേർക്കണം. പിന്നെ അത് കുക്കറിൻ്റെ അതായ ശേഷം നമ്മളിത് നമ്മുടെ മുരിങ്ങക്കോലിടുക. പിന്നെ ചെറിയ ഉള്ളി ഞാൻ കുറച്ചുണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ നമ്മുടെ ഇതിൽ കടുക് പൊട്ടിക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കുക. അപ്പം നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടിയും സാമ്പാറും കൂടെ റെഡിയാക്കാം. ഇങ്ങനെ നമ്മുടെ സാമ്പാർ കുക്കറിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ സ്റ്റൗവിലാണ് കേട്ടോ നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി ആയിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മെഴുക്കുവരട്ടിയും തോരനൊക്കെ ഒരു പച്ച നിറമായിട്ടിരിക്കുന്ന കേട്ടോ ഇഷ്ടം. എന്നാൽ നമ്മളത് തുറന്ന് വെച്ചിട്ട് നന്നായിട്ടൊന്ന് സിമ്മിലിട്ടൊന്ന് വഴറ്റി കൊടുത്തോണ്ടിരുന്നാൽ മതിയേ. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ സാമ്പാർ കടുക് പൊട്ടിക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ ഉള്ളി മൂത്തോണ്ടിരിക്കുക കേട്ടോ. സാമ്പാറിന് ഞാൻ കടുക് പൊട്ടിക്കാൻ തുടങ്ങുവാണ്. ഇപ്പോഴാട്ടോ ഞാൻ ഇതിലേക്ക് കുറച്ച് പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ട് ശകലം ചേർത്താൽ മതിയേ. അങ്ങനെ നമ്മുടെ ഉള്ളി ജസ്റ്റ് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. സമയത്ത് ഞാൻ നമ്മുടെ തീ നമ്മളങ്ങ് കുറയ്ക്കുക. ഇങ്ങനല്ലെങ്കിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. നമ്മളതിലേക്ക് കുറച്ച് നമ്മുടെ ബ്രാഹ്മിൻ സാമ്പാർ പൊടി, നല്ല സാമ്പാർ പൊടി കേട്ടോ ബ്രാഹ്മിൻസ്. എനിക്ക് എല്ലാ ഇതിലും വെച്ച് ഇഷ്ടപ്പെട്ട ഒരു സാമ്പാർ പൊടി ഇതാണ്. പിന്നെ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒരു ശക്കല കായം കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒത്തിരി മൂപ്പിക്കില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാറിലേക്ക് നമ്മുടെ പൊടി നമ്മളത് ആഡ് ചെയ്യുകയാണ്. നമ്മൾ അത്യാവശ്യം നമ്മൾ പൊടി ആഡ് ചെയ്തു. നമ്മളൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. കുറച്ച് വെള്ളം കൂടെ നമ്മൾ ചേർക്കുക. കുറച്ച് വെള്ളം ഇതിൻ്റെ അകത്ത് നമ്മുടെ ബാക്കിയുള്ള അരപ്പും കൂടെ നമ്മൾ അതിലേക്ക് നമ്മൾ ജസ്റ്റ് ചൂട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം കൂടെ നമ്മൾ ഒഴിക്കുക. അങ്ങനെ നമ്മുടെ സാമ്പാർ, ഞാൻ ഈ സാമ്പാർ എൻ്റെ അകത്ത് ലാസ്റ്റ് കുറച്ച് ഞാനൊരു നമ്മുടെ ഒരു ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മല്ലിയില, അത് ഞാൻ കുറച്ച് ഇടും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക സാധനമാണ് കേട്ടോ നമ്മുടെ മല്ലിയില സാമ്പാറിൻ്റെ അകത്തും കൂടെ വന്നു കഴിഞ്ഞാൽ. ശരിക്കും തമിഴ്നാട്ടിലൊക്കെ ഈ സാമ്പാറിൻ്റെ അകത്ത് മല്ലിയില ആഡ് ചെയ്യും കേട്ടോ. കണ്ടോ, അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡിയായി കേട്ടോ. അങ്ങനെ നമ്മുടെ പൊതിച്ചോറിൻ്റെ മീൻ, ഇത് ചെമ്പല്ലി കേട്ടോ. ഞാനിന്ന് ഒരു 1/2 കിലോ ചെമ്പല്ലി മേടിച്ചു കേട്ടോ അവർക്ക് വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ ഐറ്റംസ് എല്ലാം ഒന്ന് ചേർക്കാൻ പോവുകയാണേ. അങ്ങനെ നമ്മുടെ മീനിൻ്റെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മീൻ ഞാൻ നന്നായി കട്ട് ചെയ്തിട്ടുണ്ട്, വരഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഞാൻ എരിവ് കുറച്ച് മതിയല്ലോ. അപ്പോൾ നമ്മുടെ കാശ്മീരി ചില്ലി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകും കൂടെ ഞാൻ നന്നായിട്ട് ഇങ്ങനെ ചതയ്ക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒത്തിരി പേസ്റ്റ് ആക്കില്ല കേട്ടോ. കാരണം ശരിക്കും ഇങ്ങനെ ഒരു ചതഞ്ഞ് വരുന്നതായിരിക്കും നമ്മുടെ മീൻ വറുത്തതിന് ഒരു സ്വാദ് വരുന്നത്. നമ്മളിതെല്ലാം പിന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതെല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി ഒരു 10-15 മിനിറ്റ് നേരം നമ്മൾ വെക്കണം. എന്തെങ്കിലും നമ്മുടെ ഈ മീനിൽ നമ്മുടെ ഈ മസാലയൊക്കെ കൂടെ നമ്മുടെ മീനിൽ റെഡിയാക്കി വരുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻ
ഫ്രൈ റെഡിയാക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് റെഡിയായി വരുമ്പോൾ നിങ്ങളെ ഞാൻ എൻ്റെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ മീൻ റെഡിയാക്കുന്നു. അങ്ങനെ നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. നമ്മളിത് ഇലയെല്ലാം വാട്ടി വെച്ചേ, ചോറ് റെഡിയാക്കി വെച്ചു, വൻപയർ തോരൻ റെഡി ആയിട്ടുണ്ട്, പിന്നെ നമ്മുടെ മെഴുക്ക് വരട്ടി റെഡി ആയിട്ടുണ്ട്, കോവയ്ക്ക, പിന്നെ നമ്മുടെ ഇത് മാങ്ങ ചമ്മന്തി, പിന്നെ കുറച്ച് നാരങ്ങച്ചാറ്, പിന്നെ നമ്മുടെ എന്താ പറയുക ചെമ്പല്ലി വറുത്ത് കഴിയുമ്പം അതിൻ്റെ അകത്ത് വരുന്ന കുറച്ച് ഗ്രേവി അതൊക്കെ ഉണ്ടല്ലോ, ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇലയിലേക്ക് നമ്മൾ കുറച്ച് ചോറ് ഇടുവാണ് കേട്ടോ. വാഴയിലയിൽ പൊതിഞ്ഞ് ചോറെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ തന്നെ ഇങ്ങനെ പൊതിഞ്ഞ് നമ്മൾ ആ ഉണ്ണുന്ന നേരം ആകുമ്പോഴത്തേക്കും പൊതിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇരിക്കണം, ഇലയുടെ ഒരു ഇതൊക്കെ ഒരു അറിയണമെങ്കിലേ. അപ്പം നമ്മൾ അത്രയ്ക്കും ടേസ്റ്റാട്ടോ നമ്മുടെ വാഴയിലയിലെ ചോറ്. പണ്ടൊക്കെ നമുക്കിങ്ങനെ പൊതിഞ്ഞ് കെട്ടി നമ്മുടെ അമ്മമാരൊക്കെ സ്കൂളിലേക്കൊക്കെ തന്നു വിടുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വാഴയിലേക്ക് നമ്മൾ ചോറ് റെഡിയാക്കി. ഓക്കെ, അപ്പോൾ നമ്മുടെ അതിലേക്ക് നമ്മൾ കുറച്ച് തോരൻ, ഓരോരുത്തരും ഓരോ രീതിയിലാണ് കേട്ടോ പൊതിച്ചോറ്. ശരിക്കും പൊതിച്ചോറിനകത്ത് ഒരു തോരനോ മെഴുക്കുവരട്ടിയോ നോൺ വെജ് അങ്ങനെ എന്തെങ്കിലും ആവശ്യമുള്ളവർക്ക്, നോൺ ആണെങ്കിൽ നമ്മൾ മീൻ വറുത്തോ അല്ലെങ്കിൽ ഒരു ചിക്കൻ വറുത്തതോ അല്ലെങ്കിൽ ചിക്കൻ ഗ്രേവി ആയിട്ടോ അങ്ങനെയൊക്കെ അതായത് സാധാരണ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ ശേഷം അതിലേക്ക് നമ്മൾ നമ്മുടെ നല്ല മാങ്ങ ചമ്മന്തി, കാന്താരി ഇട്ട മാങ്ങ ചമ്മന്തി കേട്ടോ. ചില സമയത്ത് ഞാനുണ്ടല്ലോ മാങ്ങ ചമ്മന്തിക്ക് പകരം നമ്മുടെ എന്താ പറയുക പുളിയൊക്കെ ഇട്ട് ജസ്റ്റ് തേങ്ങയൊക്കെ ഒന്ന് ചൂടാക്കി വെക്കുന്ന രീതിയിലൊരു ചമ്മന്തി അങ്ങനെയും ഞാൻ മാറ്റി ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം നമ്മളതിലേക്ക് നമ്മുടെ മെഴുക്ക് പുരട്ടി, കോവയ്ക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കോവയ്ക്ക മെഴുക്കുവരട്ടി. അങ്ങനെ കോവയ്ക്ക നമ്മൾ മെഴുക്കുവരട്ടി അതിലേക്ക് വെച്ചു. ഓക്കെ, അപ്പം നമ്മുടെ പയർ ചമ്മന്തി കോവയ്ക്ക മെഴുക്കുവരട്ടിയായി. പിന്നെ ഒരു ശകലം നമ്മുടെ അച്ചാർ, നാരങ്ങ അച്ചാറാട്ടോ ഇന്നിപ്പോൾ ഞാൻ വയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ ഇരുമ്പുളി അച്ചാറാട്ടോ കൊടുത്തത്. അങ്ങനെ വെച്ചു. ഇനി നമ്മൾ നമ്മുടെ മീൻ വറുത്ത് ഞാൻ ശരിക്കും ഒരു എക്സ്ട്രാ ഒരു ഇലയിലേക്കാട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ അകത്തേക്ക് വെക്കുമ്പോൾ തന്നെ അതൊരു എന്തെങ്കിലും ഒരു എണ്ണയൊക്കെ അതാകണ്ടാന്ന് ഓർത്തുകൊണ്ട് മീനിൽ വെച്ച് ഞാൻ ശരിക്കും ഇങ്ങനെയൊന്ന് പൊതിഞ്ഞ ശേഷമാണ് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വയ്ക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റം ഇതിൻ്റെ കൂടെ ഒരു മുളക് വറുത്തൊക്കെ ഇഷ്ടമുള്ളവർക്ക് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും വെച്ച് നന്നായിട്ട് അങ്ങോട്ട് ടൈറ്റ് ചെയ്ത് അങ്ങോട്ട് പൊതിഞ്ഞങ്ങ് വയ്ക്കും. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കിത് കഴിക്കാം. ഓക്കെ, പിന്നെ ഞാൻ അവർക്ക് ഇന്നിപ്പം സാമ്പാർ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടോ അവർക്ക് കോരി കഴിക്കാൻ എളുപ്പത്തിൽ. അങ്ങനെ ഇന്ന് എൻ്റെ പൊതിച്ചോറ് എല്ലാം പണികളെല്ലാം തീർന്ന് പൊതിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാട്ടോ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.